ഹലോ ഗൈസ്, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമില്ലേ? ഞങ്ങളിതാ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. ചെറിയൊരു വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെയിൽ കണ്ടപ്പം വിചാരിക്കും എന്താണ് ഏതാണെന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാകും. അപ്പം നമ്മളെ വീഡിയോ കണ്ടോളി, അതാണ് നല്ലത്. അവളിതാ ഞങ്ങളെ വിട്ടു പോവുകയാണ്. ഒരു ചെറിയൊരു വിഷമമുണ്ട്. അപ്പം എന്താണ് കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങൾക്കൊരു 3 കിറ്റൻസ് ഉണ്ടായിരുന്നു. അപ്പം സെയിലിന് കൊടുക്കുന്ന കാര്യമൊക്കെ അതേമാരി ഓരോ പോസ്റ്റിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പം അത് കൊടുക്കാനാകുമ്പോഴുള്ളൊരു ചെറിയൊരു വിഷമം, അത്രയേ ഉള്ളൂ. കാരണം ഇത്രയും ദിവസം നല്ലൊരു മൊമെൻറ്റും കളിയും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളെ മുന്നിൽ കൂടെ നടന്ന് കളിച്ച ആൾക്കാർ പെട്ടെന്ന് നമ്മളെ അടുത്ത് നിന്ന് വിട്ടു പോകുമ്പോൾ നമുക്ക് ചെറിയ വിഷമമാണ്. അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. എന്നാലും നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയെങ്കിലും എൻ്റെ സങ്കടം കണ്ട് മാറട്ടെ. വലിയ താല്പര്യമൊന്നും ഉണ്ടാവലില്ല ഇങ്ങനെ കൊടുക്കണം എന്നുള്ളത്. കാരണം ആ ഒരു ചെറിയൊരു പ്രായം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു പ്രായമാണ്. കാരണം കളിയും ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും ചാട്ടും ഓരോ സാധനങ്ങൾ ബോളിൻ്റെ വൈത്താലൊക്കെ ഓടുന്നൊക്കെ കാണുമ്പോൾ നമുക്കൊരു നല്ലൊരു നമുക്ക് വേറെ ഓരോ സംഭവങ്ങളിൽ നിന്നുള്ള ഒരു റിലാക്സേഷനായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അത് ഇങ്ങനെ കുറച്ച് ദിവസം കിട്ടുമ്പം അതിൻ്റെ ഇടയിൽ ഇങ്ങനെ മിസ്സാവുമ്പോഴുള്ളൊരു ഒരു ചെറിയൊരു വിഷമം. പിന്നെ പോകുന്ന അവിടെ എത്തുന്നവരേ ഭയങ്കര കരച്ചിലിനി, അത് വേറെ കാര്യം. പിന്നെ അവർ ഡെലിവറിൻ്റെ ആൾക്കാർ 10:30 ആകുമ്പോഴത്തേനൊക്കെ എത്താമെന്ന് പറഞ്ഞതിനു, അതങ്ങനെ ലേറ്റായി 11:30 വരെ ആയിപ്പോയി. അപ്പം അതിൻ്റെ കുറച്ചൊരു ചൊറിച്ചിലുണ്ടാവില്ല നമുക്ക്, അതും ഒരു ഭാഗത്ത്. അങ്ങനെ പോണ വൈക്ക് ലുലുവിൻ്റെ അവിടെ എത്തിയപ്പം ബ്ലോക്ക്. അത് പിന്നെ ഇപ്പം കുറച്ചായിട്ടുള്ളൊരു സംഭവമാണ്, ചെറിയ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ. അങ്ങനെ 11:30 ആയപ്പം ഒരുതാ വന്ന് അതിനെ കൊണ്ടുപോയി. ഫൈനലി അത് തൃശ്ശൂരിലെത്തി. ഓക്കെ ആണ്, നല്ല നല്ല അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ബാക്കി ഇതാ രണ്ട് ആൾക്കാരുതാ, ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് നടന്ന് കളിക്കുന്നത്. ഇനിയും ഇവരും ഇതേമാതിരി പോകാനുള്ളവരാണ്. അപ്പം ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കോണ്ടാക്റ്റ് ചെയ്യുക. നല്ല നോക്കുന്നുള്ളവർ എന്തായാലും കോണ്ടാക്ട് ചെയ്തോളി, ഞങ്ങൾക്കതാ വേണ്ടത്. നോക്കണം, അല്ലാണ്ട് വെറുതെ കൊണ്ടേറ്റ് എന്തെങ്കിലും കാട്ടി കൂട്ടുന്ന വലിയ താല്പര്യമില്ല. നോക്കണം, അതാണ് വേണ്ടത്. അപ്പം ഇതാണോ വലിയ സങ്കടം പറയാനുള്ള കാര്യം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. നമ്മളെ കൂടെ ഇത്രയും ദിവസം നിന്നിട്ട് പെട്ടെന്ന് ഒരാളെ ഇതാവുമ്പം ഒരു ചെറിയൊരു വിഷമം ഉണ്ടാവുമല്ലോ, ഒരു ഫീലിംഗ്. അങ്ങനെ പിന്നെ നമ്മൾ അതങ്ങനെ ആയിപ്പോയി, അതിൻ്റെ ഒരു ഫീൽഡ് അങ്ങനെ ആയിപ്പോയി. നമുക്ക് കൊടുക്കാന്നുള്ളത് എല്ലാവരും ഒരുമിച്ച് വളർത്തുന്നത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു പരിപാടിയാണല്ലോ. കാറ്റിനെ വളർത്തുക എന്നുള്ളത് തന്നെ കുറച്ച് എക്സ്പെൻസീവാണ്. കാറ്റിനെ വളർത്തുന്നവർക്ക് ഏകദേശം അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ സങ്കടപ്പെടാൻ എന്താണെന്ന് വെച്ചാൽ, കുറേ ഒരു 8-10 കാറ്റ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ഇനിയിപ്പം ബാക്കിയുള്ളത് ഒരു 3 കാറ്റാണ്. ഇനി അതിൽ കുട്ടികളുണ്ടായത് ഇപ്പം 3 കിറ്റൻസാണ്. അതിൽ ഒരു കിറ്റൻ, അതൊരു പാവം, അത് കൊണ്ടുപോകുമ്പോഴേ കരഞ്ഞോണ്ടിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു വിഷമം ഉണ്ടാവില്ല നമുക്കുള്ളിൽ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഷെയർ ചെയ്യണം തോന്നി, കാരണം ഇതിനു മുന്നേ ഞാൻ ഷോർട്സിലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, കൊടുക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ്. കൊടുക്കാൻ ഇങ്ങനെ ചെറിയ മക്കളെ കൊടുക്കാനുള്ള വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. എന്നാലും പിന്നെ ഒരു സാഹചര്യം അങ്ങനെ ആയിപ്പോയതുകൊണ്ട് നമുക്ക് കൊടുക്കാമെന്നല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ഷെയർ ഇൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.